हाय फ्रेंड्स पुदीर क्लास स्वागत अक्टोबर एड एल डी सी एक्साम चौदह पेपर वह जी के चौदह अनुबंध चौदह नाम क्लास पढ़ी नमुक आरंभ आदि चौद्यं भाषाडिस्थानत्तिल संस्थान पुनसंघटिप्पिक्कुन्नतिन रूपीकरिच्च संस्थान पुनसंघटना कमीशन्റെ अध्यक्ष आरायिरुन्नु एन्न चोद्यमाण इतिन्റെ शरी उत्तरम ഫസൽ അലിയാണ് ഇവിടെ ഓപ്ഷനിൽ തന്നിരിക്കുന്ന എച്ച് എൻ കുൻസ്രൂവും കെ എം പണിക്കറും സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മറ്റ് അംഗങ്ങളായിരുന്നു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്ന വർഷമേതാണ് 1953 ആണ് സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്ന വർഷം 1956 ആണ് അപ്പോൾ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ 1953 ആണ് ഉത്തരം ഈ കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്നത് സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്ന വർഷം 1956 ആണ് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന നടന്ന വർഷം ഏതാണ് 1956 ആണ് അടുത്ത ചോദ്യം ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഏതാണ് ശരി ഉത്തരം ഇരുമ്പുരുക്ക് വ്യവസായമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ആരംഭിച്ചത് 1830 പോർട്ടോ നോവോ ആണ് ഇന്ത്യയിലെ ആദ്യത്തെ വൻകിട ഇരുമ്പുരുക്ക് കമ്പനി സ്ഥാപിതമായത് എവിടെയാണ് പശ്ചിമ ബംഗാളിലെ കുൾട്ടിയിൽ 1870 ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് നിർമ്മാണശാല ഏതാണ് ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് ഇന്ത്യയിലെ പൊതുമേഖല ഇരുമ്പുരുക്ക് നിർമ്മാണശാലകളെ നിയന്ത്രിക്കുന്ന സ്ഥാപനം സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ആണ് ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇരുമ്പുരുക്ക് ശാല ഏതാണ് വിശ്വേശ്വരയ്യ ഇരുമ്പുരുക്ക് ശാലയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണ് അടുത്ത ചോദ്യം ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഭരണാധികാരി ആരാണ് ശരി ഉത്തരം പഴശ്ശിരാജയാണ് ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജയെ വിശേഷിപ്പിക്കുന്നത് പൈച്ചി രാജ കൊട്ടിയോട്ട് രാജ എന്നീ പേരുകളിലാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം 1793 മുതൽ 1797 വരെയാണ് പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ് സർദാർ കെ എം പണിക്കരാണ് പുരളിശെമ്മൻ എന്ന പേരിൽ അറിയപ്പെട്ടത് പഴശ്ശിരാജയാണ് അപ്പോൾ പഴശ്ശിരാജ അറിയപ്പെട്ടിരുന്ന പേരുകൾ എന്തൊക്കെയാണ് കേരള സിംഹം പുരളിശെമ്മൻ പഴശ്ശിരാജ കൊട്ടിയോട്ട് രാജ ഈ പേരുകളിലൊക്കെ അറിയപ്പെട്ടിരുന്നത് പഴശ്ശിരാജയാണ് പഴശ്ശിരാജ മരണമടഞ്ഞ വർഷം ഏതാണ് 1805 നവംബർ 30 പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ മാനന്തവാടിയിലാണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ് പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ ഈസ്റ്റ് ഹില്ലിലാണ് അടുത്ത ചോദ്യം ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത ഏതാണ് അലഹബാദ് ഹാൽഡിയ ജലപാത ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാതയായ അലഹബാദ് ഹാൽഡിയ ജലപാതയുടെ നീളം 1620 കിലോമീറ്ററാണ് ദേശീയ ജലപാത ഒന്ന് എന്നറിയപ്പെടുന്നത് ഈ അലഹബാദ് ഹാൽഡിയ ജലപാതയാണ് ഏതൊക്കെ നദിയിലൂടെയാണ് ഈ അലഹബാദ് ഹാൽഡിയ ജലപാത കടന്നു പോകുന്നത് ഗംഗ ഭാഗീരഥി ഹൂഗ്ലി നദികളിലൂടെയാണ് ദേശീയ ജലപാത ഒന്ന് എന്നറിയപ്പെടുന്ന അലഹബാദ് ഹാൽഡിയ ജലപാത കടന്നു പോകുന്നത് ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് ജലഗതാഗതം കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത മൂന്നാണ് ഈ ജലപാത ബന്ധിപ്പിക്കുന്ന കേരളത്തിലെ ജില്ലകൾ കൊല്ലം കോഴിക്കോട് ജില്ലകളെയാണ് അടുത്ത ചോദ്യം സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയവർ ആരെല്ലാമാണ് ശരി ഉത്തരം സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവുമാണ് സ്വരാജ് പാർട്ടി രൂപീകൃതമായത് എന്നാണ് 1923 ജനുവരി 1 സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനമെടുത്ത സമ്മേളനം ഏതാണ് 1922 ഡിസംബർ മാസം നടന്ന ഗയ സമ്മേളനത്തിലാണ് സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനമെടുത്തത് സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് സി ആർ ദാസായിരുന്നു സ്വരാജ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറി ആയിരുന്നു മോത്തിലാൽ നെഹ്റു സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് സി ആർ ദാസും സ്വരാജ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറി മോത്തിലാൽ നെഹ്റുവുമായിരുന്നു പ്രവിശ്യകളിലെ ദിഭരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിച്ച മുതിമാൻ
കമ്മിറ്റി. ഈ മുദിമാൻ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. മുദിമാൻ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാർട്ടി ഏതാണ്? സ്വരാജ് പാർട്ടിയാണ്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ആകെ വിസ്തൃതി എത്രയാണ്? 73.4 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രമായ പസഫിക് സമുദ്രത്തിൻ്റെ ആകെ വിസ്തൃതി 165.2 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ആകെ വിസ്തൃതി എത്രയാണ്? 82.4 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ നമ്മൾ ഈ ചോദ്യത്തിലൂടെ പഠിച്ചു 73.4 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ആർട്ടിക് സമുദ്രത്തിൻ്റെ ആകെ വിസ്തൃതി 14.09 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. പസഫിക് സമുദ്രത്തിൻ്റെ ആകെ വിസ്തൃതി 165.2 ലക്ഷം ചതുരശ്ര കിലോമീറ്ററും അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ആകെ വിസ്തൃതി 82.4 ലക്ഷം ചതുരശ്ര കിലോമീറ്ററും ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ആകെ വിസ്തൃതി 73.4 ലക്ഷം ചതുരശ്ര കിലോമീറ്ററും ആർട്ടിക് സമുദ്രത്തിൻ്റെ ആകെ വിസ്തൃതി 14.09 ലക്ഷം ചതുരശ്ര കിലോമീറ്ററുമാണ്. അടുത്ത ചോദ്യം, അഗ്നിപുത്രി എന്ന് വിശേഷിപ്പിക്കുന്ന ഭാരതീയ വനിത ആരാണ്? ടെസി തോമസ്. ടെസി തോമസ് അറിയപ്പെടുന്ന മറ്റൊരു പേരുകൂടിയുണ്ട്. ഇന്ത്യയുടെ മിസൈൽ വനിത എന്നറിയപ്പെടുന്നത് ടെസി തോമസ് ആണ്. ടെസി തോമസ് ഒരു മലയാളി കൂടിയാണ്, ആലപ്പുഴ സ്വദേശിയാണ്. അപ്പോൾ ടെസി തോമസ് അറിയപ്പെടുന്ന പേരുകൾ എന്തൊക്കെയാണ്? അഗ്നിപുത്രി, മിസൈൽ വനിത എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ടെസി തോമസ് ആണ്. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ആരാണ്? APJ അബ്ദുൽ കലാമാണ്. ഇന്ത്യയുടെ റോക്കറ്റ് മാൻ എന്നറിയപ്പെടുന്ന ആരാണ്? ISRO ചെയർമാനായ K. ശിവനാണ് ഇന്ത്യയുടെ റോക്കറ്റ് മാൻ എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ഋതു കരിതലാണ്. ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്ന ആരാണ്? ഋതു കരിതൽ. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ ഭാഗമല്ലാത്ത ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ശരിയുത്തരം സി, മരുപ്രദേശമാണ്. ബാക്കി 3 ഓപ്ഷനും കേരളത്തിൻ്റെ ഭാഗമായ ഭൂപ്രകൃതി വിഭാഗങ്ങൾ തന്നെയാണ്. മലനാടും ഇടനാടും തീരപ്രദേശവും. കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ 48% മലനാടാണ്. ആകെ വിസ്തൃതിയുടെ 42% ഇടനാട് വരും. ബാക്കി 10% മാത്രമാണ് തീരപ്രദേശം. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതലുള്ള ഭൂവിഭാഗം ഏതെന്ന് ചോദിച്ചാൽ 48% വരുന്ന മലനാടാണ്. രണ്ടാമത് 42% വരുന്ന ഇടനാടും മൂന്നാമത് 10% മാത്രം വരുന്ന തീരപ്രദേശവുമാണ്. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ എത്രയായി തിരിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ഉത്തരം 3 ആണ്. അത് ഈ പറഞ്ഞ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിവയാണ്. അടുത്ത ചോദ്യം, ചേരിചേര പ്രസ്ഥാനം രൂപീകരിക്കുവാൻ തീരുമാനിച്ച സമ്മേളനം ഏതാണ്? ശരിയുത്തരം ബാന്തൂങ് സമ്മേളനമാണ്. ചേരിചേര പ്രസ്ഥാനം രൂപീകരിക്കുവാൻ തീരുമാനിച്ച സമ്മേളനം 1955 ബാന്തൂങ് സമ്മേളനമാണ്. ചേരിചേര പ്രസ്ഥാനം അഥവാ നോൺ അലൈൻഡ് മൂവ്മെൻറ്റ് സ്ഥാപിതമായ വർഷം 1961. ചേരിചേര പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിന് അടിസ്ഥാനമായി സ്വീകരിച്ചിരിക്കുന്നത് എന്താണ്? പഞ്ചശീല തത്വങ്ങളാണ്. ചേരിചേര പ്രസ്ഥാനം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് VK കൃഷ്ണമേനോനാണ്. ചേരിചേര പ്രസ്ഥാനം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് മലയാളിയായ VK കൃഷ്ണമേനോനാണ്. ചേരിചേര പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ പ്രമുഖ നേതാക്കൾ ആരെല്ലാമാണ്? അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു, ഈജിപ്റ്റ് പ്രസിഡൻ്റായിരുന്ന ഗമാൽ അബ്ദുൽ നാസർ, യുഗോസ്ലാവിയൻ പ്രസിഡൻ്റായിരുന്ന മാർഷൽ ടിറ്റോ. ജവഹർലാൽ നെഹ്റു, അബ്ദുൽ നാസർ, മാർഷൽ ടിറ്റോ എന്നിവർ ചേർന്നാണ് ചേരിചേര പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. ചേരിചേര പ്രസ്ഥാനത്തിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? യുഗോസ്ലാവിയയുടെ തലസ്ഥാനമായ ബെൽഗ്രേഡിൽ വെച്ച് 1961 ചേരിചേര പ്രസ്ഥാനത്തിൻ്റെ ആദ്യ സമ്മേളനം നടന്നത്. അടുത്ത ചോദ്യം, സമീപകാലത്ത് വാമൊഴിയിൽ നിന്നും വരമൊഴിയിലേക്ക് രൂപാന്തരപ്പെട്ട കേരള കർണാടക ഭാഷ ഏതാണ്? ബ്യാരി. ഇവിടെ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്ന തുളു, കൊങ്ങിണി എന്നീ ഭാഷകൾ സംസാരിക്കുന്ന കേരളത്തിലെ ജില്ല കാസർഗോഡ് ജില്ലയാണ്. ഈ രണ്ട് ഭാഷകളുടെയും ഒരു പ്രത്യേകത ഈ രണ്ട് ഭാഷകൾക്കും ലിപിയില്ല എന്നുള്ളതാണ്.
സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല കാസർഗോഡ് ജില്ലയാണ്. ഇന്ത്യയിൽ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള ഭാഷകളുടെ എണ്ണം 22 ആണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന രണ്ടാമത്തെ ഭാഷ തെലുങ്കാണ്. ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ഇന്ത്യയിലെ ഭാഷകളുടെ എണ്ണം 6 ആണ്. ആദ്യമായി ക്ലാസിക്കൽ പദവി ലഭിച്ചത് തമിഴ് ഭാഷയ്ക്കാണ്. പിന്നെ സംസ്കൃതം, കന്നഡ, തെലുങ്ക്, മലയാളം, ഒഡിയ എന്നീ 6 ഭാഷകൾക്കാണ് ക്ലാസിക്കൽ പദവി ഉള്ളത്. ഏറ്റവും അവസാനമായി ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചത് ഒഡിയ ഭാഷയ്ക്കാണ്. മലയാളത്തിന് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചത് 2013 മെയ് 23-നാണ്. ഏറ്റവും പഴക്കമുള്ള ദ്രാവിഡ ഭാഷ തമിഴും ഏറ്റവും അവസാനം രൂപപ്പെട്ട ദ്രാവിഡ ഭാഷ മലയാളവുമാണ്. ദ്രാവിഡ ഭാഷാ ഗോത്രത്തിൽ ഉൾപ്പെടുന്ന ഭാഷകൾ ഏതൊക്കെയാണ്? മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകളാണ്. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡാണ്. അടുത്ത ചോദ്യം, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? ഫ്രഞ്ച് വിപ്ലവം. ഈ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷം ഏതാണ്? 1789 ജൂൺ 20-നാണ്. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം 1789 ആണ്. സെപ്റ്റംബർ കൂട്ടക്കൊല ഫ്രഞ്ച് വിപ്ലവവുമായി നടന്ന സംഭവമാണ്. സെപ്റ്റംബർ കൂട്ടക്കൊല ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് നടന്നൊരു സംഭവമാണ്. ബാസ്റ്റിൽ ജയിൽ തകർത്തതും ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടൊരു സംഭവമാണ്. 1789 ജൂലൈ 14-നാണ് ബാസ്റ്റിൽ ജയിൽ തകർത്തത്. ബോസ്റ്റൺ ടീ പാർട്ടി എന്ന സംഭവം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത് 1773 ഡിസംബർ 16-നാണ്. കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനം ബന്ധപ്പെട്ടിരിക്കുന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ടാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ബന്ധപ്പെട്ടിരിക്കുന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ടാണ്. 1819 നടന്ന പെറ്റർലൂ കൂട്ടക്കൊല ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. വ്യാവസായിക വിപ്ലവത്തെ തുടർന്ന് ഉയർന്നു വന്ന തൊഴിലാളി പ്രക്ഷോഭമാണ് പെറ്റർലൂ കൂട്ടക്കൊല. പെറ്റർലൂ കൂട്ടക്കൊല നടന്ന വർഷം 1819 ആണ്. അടുത്ത ചോദ്യം, വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റ് ഏതാണ്? ചിനൂക്കാണ് ഈ ഉഷ്ണക്കാറ്റ്. വടക്കേ അമേരിക്കയുടെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റ് ചിനൂക്കാണ്. മഞ്ഞുതീനി എന്ന് വിളിക്കപ്പെടുന്ന പ്രാദേശികവാദം ഈ ചിനൂക്കാണ്. മഞ്ഞുതീനി എന്ന് വിളിക്കപ്പെടുന്ന പ്രാദേശികവാദം ഏതാണ്? ചിനൂക്കാണ്. യൂറോപ്യൻ ചിനൂക്ക് എന്നറിയപ്പെടുന്നത് ഫൊന്നാണ്. ശൈത്യത്തിൻ്റെ കാഠിന്യം കുറച്ച് കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിക്ക് സഹായകരമാകുന്ന കാറ്റ് ഏതാണ്? ചിനൂക്ക്. ശൈത്യത്തിൻ്റെ കാഠിന്യം കുറച്ച് കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിക്ക് സഹായകരമാകുന്ന കാറ്റ് ചിനൂക്കാണ്. ആൽപ്സ് പർവ്വതനിര കടന്ന് തെക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന പ്രാദേശികവാദമാണ് ഫൊൻ. മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന പ്രാദേശികവാദം എന്നറിയപ്പെടുന്നത് ഫൊന്നാണ്. മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന പ്രാദേശികവാദം എന്നറിയപ്പെടുന്നത് ഫൊന്നാണ്. ഡോക്ടർ എന്ന് അറിയപ്പെടുന്ന പ്രാദേശികവാദം ഏതാണ്? ഹർമാട്ടൻ. ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ഹർമാട്ടനാണ്. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്നും പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് വീശുന്ന വരണ്ട കാറ്റാണ് ഹർമാട്ടൻ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ് ഏതാണ്? ലൂ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ലൂ. തെക്ക് കിഴക്കൻ സ്പെയിനിൽ അനുഭവപ്പെടുന്നൊരു പ്രാദേശികവാദമാണ് മിസ്ട്രൽ. റോൺ താഴ്വരയെ ചുറ്റി കടന്നു വരുന്ന പ്രാദേശികവാദം ഏതാണ്? മിസ്ട്രലാണ്. റോൺ താഴ്വരയെ ചുറ്റി കടന്നു പോകുന്ന പ്രാദേശികവാദം മിസ്ട്രലാണ്. അടുത്ത ചോദ്യം, കാർഷിക കാലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിളകൾ താഴെ തന്നിരിക്കുന്നു. മുകളിൽ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതൊക്കെയാണെന്ന്? ശരിയുത്തരം സി ആണ്. 1, 3 ജോഡികൾ ശരിയാണ്. അതായത് ഖാരിഫ് വിളയിൽ ഉൾപ്പെടുന്നതാണ് നെല്ല്, സയ്ദ് വിളയാണ് പഴവർഗ്ഗങ്ങൾ. അപ്പോൾ പരുത്തി റാബി വിളയല്ല. പിന്നെ പരുത്തി എന്ത് വിളയാണ്? പരുത്തി ഖാരിഫ് വിള തന്നെയാണ്. ഇന്ത്യയിലെ 3 പ്രധാന കാർഷിക കാലങ്ങളാണ് ഖാരിഫ്, റാബി, സയ്ദ് എന്നിവ. ഖാരിഫിൻ്റെ വിളയിറക്കൽ കാലം
ജൂൺ മാസത്തിലാണ്, അതായത് മൺസൂണിൻ്റെ ആരംഭത്തിലാണ്. വിളവെടുപ്പ് കാലം നവംബർ ആദ്യവാരം, മൺസൂണിൻ്റെ അവസാനത്തിലാണ്. റാബിയുടെ വിളയിറക്കൽ കാലം നവംബർ മധ്യത്തിൽ, അതായത് ശൈത്യകാല ആരംഭത്തിലാണ് റാബിയുടെ വിളയിറക്കൽ കാലം. റാബിയുടെ വിളവെടുപ്പ് കാലം മാർച്ച് മാസമാണ്, അതായത് വേനലിൻ്റെ ആരംഭത്തിലാണ്. സൈദ് വിളകൾ വിളയിറക്കൽ കാലം മാർച്ച് മാസത്തിൽ വേനലിൻ്റെ ആരംഭത്തിലാണ്. സൈദ് വിളയുടെ വിളവെടുപ്പ് കാലം ജൂൺ മാസത്തിൽ, അതായത് മൺസൂണിൻ്റെ ആരംഭത്തിലാണ് സെയ്ത് വിളവെടുപ്പ് കാലം. പ്രധാന ഖാരിഫ് വിളകൾ ഏതൊക്കെയാണ്? നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല എന്നിവയാണ് പ്രധാന ഖാരിഫ് വിളകൾ. പ്രധാന റാബി വിളകൾ ഏതെല്ലാമാണ്? ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ എന്നിവയാണ് പ്രധാന റാബി വിളകൾ. പ്രധാന സെയ്ത് വിളകൾ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ വ്യക്തമായി പഠിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥിക്ക് ഈ കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നിസ്സാരമായി എഴുതാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ പ്രസ്താവന രൂപത്തിൽ വരുന്ന ചോദ്യങ്ങൾ കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ശരി ഉത്തരം നിക്ഷേപങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ബാക്കി ഓപ്ഷനുകളിൽ നോട്ട് അച്ചടിക്കുന്നതും വായ്പ നിയന്ത്രിക്കുന്നതുമൊക്കെ റിസർവ് ബാങ്കാണ്. വാണിജ്യ ബാങ്കുകളുടെ പ്രധാന ധർമ്മം പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. വാണിജ്യ ബാങ്കുകൾ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങൾ നാല് വിധമാണുള്ളത്: സമ്പാദ്യ നിക്ഷേപം, പ്രചലിത നിക്ഷേപം, സ്ഥിര നിക്ഷേപം, ആവർത്തിത നിക്ഷേപം. വാണിജ്യ ബാങ്കുകൾ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങൾ ഏതൊക്കെയാണ്? സമ്പാദ്യ നിക്ഷേപം, പ്രചലിത നിക്ഷേപം, സ്ഥിര നിക്ഷേപം, ആവർത്തിത നിക്ഷേപം എന്നിവയാണ്. ഇതിൽ വ്യവസായികളും വ്യാപാരികളും ഉപയോഗിക്കുന്ന നിക്ഷേപം പ്രചലിത നിക്ഷേപമാണ്. വാണിജ്യ ബാങ്കുകൾ നൽകുന്ന വായ്പകൾ അറിയപ്പെടുന്നത് പണവായ്പ, ഓവർ ഡ്രാഫ്റ്റ് എന്നീ പേരുകളിലാണ്. വാണിജ്യ ബാങ്കുകൾ വ്യക്തികൾക്ക് നൽകുന്ന ഒരുതരം വായ്പയാണ് ഓവർ ഡ്രാഫ്റ്റ്. വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള തുകയേക്കാൾ കൂടുതൽ പണം പിൻവലിക്കാനുള്ള അവസരമാണ് ഈ ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ ജോഡി ഏതൊക്കെയാണ്? ഇത് നാല് പ്രധാന ഇരുമ്പുരുക്ക് നിർമ്മാണശാലകളും അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വ്യക്തമായി പഠിച്ചൊരു ഉദ്യോഗാർത്ഥിക്ക് ഇതിൻ്റെ ഉത്തരം നിസ്സാരമായി കണ്ടെത്താവുന്നതേ ഉള്ളൂ. ഇവിടെ ആദ്യത്തത് ഭിലായി. ഭിലായി ഇരുമ്പുരുക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടുകൂടിയാണ് ഭിലായി ഇരുമ്പുരുക്ക് നിർമ്മാണം സ്ഥാപിച്ചിട്ടുള്ളത്? റഷ്യയുടെ സഹായത്തോടുകൂടിയാണ്. അടുത്തത് റൂർക്കേലയാണ്. റൂർക്കേല സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഒഡീഷയാണ്. അപ്പോൾ ഇത് രണ്ടും അറിയാമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഒന്നും രണ്ടും തെറ്റാണ്, മൂന്നും നാലും ശരിയാണെന്ന്. അപ്പോൾ റൂർക്കേല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഒഡീഷയിലാണ്. ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടുകൂടിയാണ് റൂർക്കേല ഇരുമ്പുരുക്ക് നിർമ്മാണശാല സ്ഥാപിച്ചിട്ടുള്ളത്? ജർമ്മനിയുടെ സഹായത്തോടുകൂടിയാണ്. പിന്നെ ദുർഗാപൂർ, അത് സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലാണ്. ബ്രിട്ടൻ്റെ സഹായത്തോടുകൂടിയാണ് ദുർഗാപൂർ ഇരുമ്പുരുക്ക് നിർമ്മാണശാല സ്ഥാപിച്ചത്. ബൊക്കാറോ സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിൽ തന്നെയാണ്. റഷ്യയുടെ സഹായത്തോടുകൂടിയാണ് ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൽ റൂർക്കേല സ്ഥാപിച്ചത് 1959 ഭിലായി ഇരുമ്പുരുക്ക് നിർമ്മാണശാല സ്ഥാപിച്ചത് 1959 പിന്നെ ദുർഗാപൂർ സ്റ്റീൽ പ്ലാന്റ് സ്ഥാപിച്ചത് 1962 ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥാപിച്ചത് 1964 ഇന്ത്യയിലെ ഏറ്റവും ലാഭകരമായ പൊതുമേഖലാ സ്റ്റീൽ പ്ലാന്റാണ് ഭിലായി. ഭിലായി ഉരുക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്ന നദീതീരം എന്ന് ചോദിക്കാം. ഷിയോനാഥ് നദിയുടെ തീരത്താണ് ഭിലായി ഉരുക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത്. ഈ ഭിലായി, റൂർക്കേല, ദുർഗാപൂർ എന്നീ ഇരുമ്പുരുക്ക് നിർമ്മാണശാലകൾ നിർമ്മിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ഇതിൽ ബൊക്കാറോ മാത്രം പിന്നീട് 1964 സ്ഥാപിച്ചത്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ നിരീക്ഷിക്കുക. മുകളിൽ തന്നിരിക്കുന്നവയിൽ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ്? അപ്പോൾ നാല് പ്രസ്താവനകളാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ ശരിയുത്തരം ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ഒന്നാമത്തത്, ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സാണ് കൽക്കരി. അത് ശരിയാണ്. ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സും പ്രധാന വ്യാവസായിക ഇന്ധനവും കൽക്കരിയാണ്.
രണ്ടാമത്തത് പ്രധാന വ്യാവസായിക ഇന്ധനമാണ് കൽക്കരി എന്ന് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തത് ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട കൽക്കരിയാണ് ഇന്ത്യയിൽ കൂടുതലായും കാണപ്പെടുന്നത്. അതും ശരിയാണ്. മഹാരാഷ്ട്രയിലെ മുംബൈ ഹൈയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം. അത് തെറ്റാണ്, നമുക്കറിയാവുന്നതാണ്. മുംബൈ ഹൈ ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടമാണ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പെട്രോളിയം ഖനിയാണ് മുംബൈ ഹൈ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ എണ്ണ ശുദ്ധീകരണശാല അസമിലെ ദിഗ്ബോയിയാണ്. കൽക്കരി ഉൽപ്പാദനത്തിൽ ലോകത്ത് ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? മൂന്നാമതാണ്. ഒന്നാം സ്ഥാനം ചൈനയ്ക്കും രണ്ടാം സ്ഥാനം യു എസ് എയ്ക്കുമാണ്, മൂന്നാം സ്ഥാനമാണ് ഇന്ത്യയ്ക്ക്. ഇന്ത്യയിൽ കൽക്കരി നിക്ഷേപത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴയ കൽക്കരി ഖനി ഏതാണ്? പശ്ചിമ ബംഗാളിലെ റാണിഗഞ്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്? ഝാറിയയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഝാറിയയാണ്. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഉദാരവൽക്കരണത്തിൻ്റെ ഫലമായുള്ള മാറ്റത്തിൽ പെടുന്നവ ഏതൊക്കെയാണെന്നാണ്. ഇവിടെ ശരി, ബി, ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവ ഉദാരവൽക്കരണത്തിൻ്റെ ഫലമായുള്ള മാറ്റങ്ങളിൽ പെടുന്നവയാണ്. വ്യവസായങ്ങൾ തുടങ്ങാനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചു, കമ്പോള നിയന്ത്രണങ്ങൾ പിൻവലിച്ചു, കൂടുതൽ മേഖലകളിൽ വിദേശ നിക്ഷേപം അനുവദിച്ചു. ഇവയൊക്കെ ഉദാരവൽക്കരണത്തിൻ്റെ ഫലമായുള്ള മാറ്റങ്ങളായിരുന്നു. ഇറക്കുമതി ചുങ്കവും നികുതിയും കൂട്ടിയത് ഉദാരവൽക്കരണത്തിൻ്റെ ഭാഗമല്ല. ഇത്തരം ചോദ്യങ്ങളിൽ നമുക്ക് പോസിറ്റീവായ കാര്യങ്ങളും അതിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്ന എന്തെങ്കിലും ഒരു നെഗറ്റീവ് കാര്യങ്ങളും, അവിടുന്ന് തന്നെ നമുക്ക് ശരി ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ നോക്കിയാൽ മനസ്സിലാകും, ഇറക്കുമതി ചുങ്കവും നികുതികളും കൂട്ടി എന്നുള്ളതൊരു നെഗറ്റീവായ കാര്യമാണ്, ബാക്കി മൂന്നും പോസിറ്റീവായ കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒരു ഉദാരവൽക്കരണത്തിൻ്റെ ഫലമായുള്ള മാറ്റങ്ങളിൽ പെടുന്നവയാണെന്ന് മനസ്സിലാക്കി, ഇത് എന്താ പറയുക, ഓട് വൺ ഔട്ട് എന്നൊക്കെ പറയത്തില്ലേ, ഒറ്റയാനെ കണ്ടുപിടിക്കുക, അങ്ങനെ തന്നെ നമുക്ക് ശരി ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അടുത്ത ചോദ്യം, 2020 ഏപ്രിൽ 1 നിലവിൽ വന്ന ബാങ്ക് ലയനത്തോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്ക് ഏതാണ്? ശരി ഉത്തരം പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. ഇപ്പോൾ ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകളിൽ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. 2020 ഏപ്രിൽ 1 നിലവിൽ വന്ന ബാങ്ക് ലയനത്തോടുകൂടി ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം 12 കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇന്ത്യയിൽ എത്ര പൊതുമേഖലാ ബാങ്കുകളാണ് ഉള്ളത്? 12 പൊതുമേഖലാ ബാങ്കുകളാണ് ഉള്ളത്. അടുത്ത ചോദ്യം, UNDP 2020 റിപ്പോർട്ട് അനുസരിച്ച് മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? അതൊരു കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ്, ഉത്തരം 131. UNDP 2020 റിപ്പോർട്ട് അനുസരിച്ച് മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 131. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന സമത്വത്തിനുള്ള അവകാശം എന്ന മൗലിക അവകാശത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആശയങ്ങളിൽ പെടാത്തത് ഏതാണ്? ഇവിടെ 4 സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഉത്തരം, ശരി ഉത്തരം ബി ആണ്, 1 മാത്രമാണ് ഇതിൻ്റെ ആശയങ്ങളിൽ പെടാത്തത്. അടുത്ത ചോദ്യം, കേരള കൃഷി വകുപ്പിൻ്റെ സേവനങ്ങൾ ടെക്നോളജിയുടെ സഹായത്തോടെ കർഷകർക്ക് എത്തിക്കാനായി ആവിഷ്കരിച്ച പദ്ധതിയായ എയിംസിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ശരി ഉത്തരം സി, അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെൻറ് സിസ്റ്റം എന്നതാണ് എയിംസിൻ്റെ പൂർണ്ണരൂപം. മറ്റൊരു എയിംസ് ഉണ്ട്, അതിൻ്റെ പൂർണ്ണരൂപം ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് എന്നാണ്. അവിടെ സ്പെല്ലിംഗ് മാറ്റമുണ്ട്, AIIMS എന്നതാണ് ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ്, ഇതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. അടുത്ത ചോദ്യം, കേരള സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ്? ശരി ഉത്തരം ഡി ആണ്, 1, 2, 3 പ്രസ്താവനകൾ ശരിയാണെന്നാണ് പറയുന്നത്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. കേരള സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3 അത് ശരിയാണ്. 2, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 243K പ്രകാരമാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ സ്ഥാപിതമായത്, ശരിയാണ്. പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പുകൾ നടത്തുക എന്നതാണ് കമ്മീഷൻ്റെ പ്രധാന ചുമതല, അതും ശരിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളുടെ ചുമതല സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന് തന്നെയാണ്. മറ്റ് തിരഞ്ഞെടുപ്പുകളായ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്, ലോക്സഭാ തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പ് എന്നിവയുടെയൊക്കെ ചുമതല കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ്.
നാലാമത്തെ പ്രസ്താവന പഞ്ചായത്ത് നിയമസഭാ മണ്ഡലം കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി എന്നിവയുടെ അതിർത്തി നിർണയം സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതലയാണെന്ന പ്രസ്താവന തെറ്റാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 324. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രധാന ചുമതലകൾ എന്താണെന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. തിരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കൽ, വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങളുടെ തീയതി പ്രഖ്യാപിക്കൽ, തിരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കൽ, പെരുമാറ്റച്ചട്ടം രൂപീകരിക്കൽ, തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ നിയമനവും പരിശീലനവും, തിരഞ്ഞെടുപ്പ് നടത്തൽ, വോട്ടെണ്ണൽ നടത്തൽ ഫലപ്രഖ്യാപനം, തിരഞ്ഞെടുപ്പ് കണക്കുകൾ പ്രഖ്യാപിക്കൽ എന്നിവയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലകൾ. നിയോജക മണ്ഡലങ്ങളുടെ അതിർത്തി നിർണയിക്കുന്ന ചുമതല ഈ കമ്മീഷന് വരുന്നില്ല. നിയോജക മണ്ഡലങ്ങളുടെ അതിർത്തി നിർണയിക്കുന്നത് മണ്ഡല പുനർവിഭജന കമ്മീഷനാണ്. അടുത്ത ചോദ്യം, കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ 4 മാത്രമാണ്. ഇവിടെ നാലാമത്തെ പ്രസ്താവന മാത്രമാണ് തെറ്റ്, ബാക്കിയെല്ലാം ശരിയാണ്. നമുക്കൊന്ന് നോക്കാം. 2005 ദുരന്ത നിവാരണ നിയമപ്രകാരമാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിച്ചത്. സുരക്ഷായാനം എന്നതാണ് ഈ കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആപ്തവാക്യം. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ജില്ലകളിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മേൽനോട്ട ചുമതലയുള്ളത് ആർക്കാണ്? ജില്ലാ കളക്ടർക്കാണ്. അപ്പോൾ ഓരോ ജില്ലകളിലെയും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികളുടെ ചെയർമാൻ ജില്ലാ കളക്ടർ ആയിരിക്കും. നാലാമത്തെ പ്രസ്താവന 2008 May 4 കേരളത്തിലെ ആദ്യത്തെ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. ഈ പ്രസ്താവന തെറ്റാണ്. കാരണം കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകൃതമായ വർഷം 2007. ഈ ഒരു ചോദ്യത്തിൻ്റെ മാത്രം ഉത്തരമറിയാവുന്ന ഒരു കുട്ടിക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ശരിയായി കണ്ടുപിടിക്കാവുന്നതാണ്. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞു. വൈസ് ചെയർമാൻ ആരായിരിക്കും? റവന്യൂ വകുപ്പ് മന്ത്രിയായിരിക്കും. ഇപ്പോൾ കേരളത്തിലെ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനാണ്. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 10. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് സംസ്ഥാന ചീഫ് സെക്രട്ടറിയാണ്. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം 10. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് സംസ്ഥാന ചീഫ് സെക്രട്ടറിയാണ്. അതുപോലെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ അധ്യക്ഷൻ ചീഫ് സെക്രട്ടറിയാണ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ദുരന്തങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകുക എന്നതാണ് ഈ ദുരന്ത നിവാരണ കേന്ദ്രങ്ങളുടെ ചുമതല. അതാത് പ്രദേശത്തെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്. ഇതിൻ്റെ പ്രധാന ചുമതല ദുരന്തങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകുക എന്നതാണ്. അടുത്ത ചോദ്യം, കേരള സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള മന്ദഹാസം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ഈ മന്ദഹാസം പദ്ധതി. ഇത് നടപ്പിലാക്കുന്ന കേരള സാമൂഹ്യനീതി വകുപ്പാണ്. ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? ശ്രുതി തരംഗം. ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ശ്രുതി തരംഗം. ടൈപ്പ് 1 പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷനും ആരോഗ്യ വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മിഠായി. കേൾവി തകരാറുള്ള കുട്ടികളെ സഹായിക്കാൻ സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? കാതോരം. കേൾവി തകരാറുള്ള കുട്ടികളെ സഹായിക്കാൻ സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കാതോരം. കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കാഴ്ച പരിമിതർക്കായുള്ള പുനരധിവാസ കേന്ദ്രം ഏതാണ്? പുനർജ്യോതി. കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കാഴ്ച പരിമിതർക്കായുള്ള പുനരധിവാസ കേന്ദ്രമാണ് പുനർജ്യോതി. കേരള സംസ്ഥാന വികലാംഗക്ഷേമ കോർപ്പറേഷൻ നടപ്പാക്കുന്ന ചലന വൈകല്യമുള്ളവർക്കായുള്ള ഹൈടെക് വീൽചെയർ പദ്ധതിയുടെ പേരെന്താണ്? ശുഭയാത്ര. കേരള സംസ്ഥാന വികലാംഗക്ഷേമ കോർപ്പറേഷൻ നടപ്പാക്കുന്ന ചലന വൈകല്യമുള്ളവർക്കായുള്ള ഹൈടെക് വീൽചെയർ പദ്ധതിയുടെ പേര് ശുഭയാത്ര എന്നാണ്. സംസ്ഥാനത്തെ റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി കേരള സർക്കാർ ആരംഭിച്ച മറ്റൊരു പദ്ധതിയുണ്ടതും ശുഭയാത്ര എന്ന് തന്നെയാണ് പേര്. ഈ ശുഭയാത്ര പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ മോഹൻലാലാണ്.
കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. മൃതസഞ്ജീവനിയുടെ ബ്രാൻഡ് അംബാസിഡറും മോഹൻലാൽ തന്നെയാണ്. കേരള സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര് സുഹൃദം എന്നാണ്. ഈ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ മമ്മൂട്ടിയാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണ്. ശരിയുത്തരം എ ആണ്. 2008 ഓഗസ്റ്റ് 11 കേരളത്തിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത്. ലോക തണ്ണീർത്തട ദിനം എന്നാണ് February 2. ലോക തണ്ണീർത്തട ദിനം February 2. കേരളത്തിലെ മുഴുവൻ തണ്ണീർത്തടങ്ങളുടെയും മാപ്പ് തയ്യാറാക്കുന്നത് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയാണ്. കേരളത്തിലെ മുഴുവൻ തണ്ണീർത്തടങ്ങളുടെയും മാപ്പ് തയ്യാറാക്കുന്നത് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയാണ്. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി ഒരു സ്വയംഭരണ അതോറിറ്റിയായി നിലവിൽ വന്ന വർഷം ഏതാണ്? 2015 May 25. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി ഒരു സ്വയംഭരണ അതോറിറ്റിയായി നിലവിൽ വന്ന വർഷം 2015 May 25. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയെ തിരുവിതാംകൂർ കൊച്ചി ചാരിറ്റബിൾ സൊസൈറ്റി രജിസ്ട്രേഷൻ ചട്ടപ്രകാരം ഒരു സ്വയംഭരണ അതോറിറ്റിയായി രജിസ്റ്റർ ചെയ്ത വർഷം ഏതാണ്? 2016 February 17. കേന്ദ്ര സർക്കാരിൻ്റെ 2017 തണ്ണീർത്തടങ്ങൾ സംരക്ഷണവും പരിപാലനവും ചട്ടത്തിലെ സെക്ഷൻ 5 പ്രകാരം പുതിയ സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി കേരളത്തിൽ നിലവിൽ വന്ന വർഷം ഏതാണ്? 2017 December 28. പ്രസ്തുത തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർപേഴ്സൺ ആരാണ്? പരിസ്ഥിതി വകുപ്പ് മന്ത്രി. അടുത്ത ചോദ്യം, കേരളത്തിലെ നിലവിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? ശരിയുത്തരം സി ശ്രീ വി ശിവൻകുട്ടിയാണ്. വി ശിവൻകുട്ടി തന്നെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയും. അപ്പോൾ വി ശിവൻകുട്ടി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? വിദ്യാഭ്യാസ വകുപ്പും തൊഴിൽ വകുപ്പും വി ശിവൻകുട്ടിയാണ്. ഇവിടെ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ എ വി എൻ വാസവൻ ഏത് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്? സഹകരണ രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ മന്ത്രിയാണ് വി എൻ വാസവൻ. സഹകരണം, രജിസ്ട്രേഷൻ എന്നീ വകുപ്പുകളുടെ മന്ത്രി ആരാണ്? വി എൻ വാസവൻ. ഫിഷറീസ്, ഹാർബർ എഞ്ചിനീയറിംഗ്, യുവജനകാര്യം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി സജി ചെറിയാനാണ്. സജി ചെറിയാൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? ഫിഷറീസ്, ഹാർബർ എഞ്ചിനീയറിംഗ്, യുവജനക്ഷേമം എന്നിവയാണ് സജി ചെറിയാൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ. എം വി ഗോവിന്ദൻ മാസ്റ്റർ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഏതാണ്? തദ്ദേശ സ്വയംഭരണം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് വി ഗോവിന്ദൻ മാസ്റ്റർ. അടുത്ത ചോദ്യം, 15 കേരള നിയമസഭയിലെ വനിതാ MLA മാരുടെ എണ്ണം എത്രയാണ്? 11. 15 കേരള നിയമസഭയിലെ വനിതാ അംഗങ്ങളുടെ എണ്ണം 11. 15 കേരള മന്ത്രിസഭയിലെ വനിതാ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 3. നിലവിലെ മന്ത്രിസഭയിൽ 3 വനിതാ മന്ത്രിമാരാണ് ഉള്ളത്. 15 കേരള നിയമസഭയിൽ അംഗങ്ങളായ സിനിമാ താരങ്ങൾ ആരൊക്കെയാണ്? ഗണേഷ് കുമാറും മുകേഷും. 15 കേരള നിയമസഭയിൽ അംഗങ്ങളായ സിനിമാ താരങ്ങൾ ഗണേഷ് കുമാറും മുകേഷുമാണ്. എത്രാമത്തെ കേരള നിയമസഭാ തിരഞ്ഞെടുപ്പാണ് 2021 നടന്നത്? 16. ഉള്ളിടയ്ക്ക് ഒരു തവണ തിരഞ്ഞെടുപ്പ് നടന്നെങ്കിലും നിയമസഭ നിലവിൽ വന്നില്ല, 1965. അതുകൊണ്ടാണിത് 15 നിയമസഭയായി പോയത്. അപ്പോൾ ഈ 15 നിയമസഭയിലേക്ക് 2021 നടന്ന തിരഞ്ഞെടുപ്പ് 16 തിരഞ്ഞെടുപ്പാണ്. അപ്പോൾ 2021 രൂപീകൃതമായ കേരള നിയമസഭ എത്രാമത്തെ നിയമസഭയാണ്? 15 നിയമസഭയാണ്. 15 കേരള നിയമസഭയിലെ പ്രോട്ടേം സ്പീക്കർ ആരാണ്? PTA റഹീം. 15 കേരള നിയമസഭയിലെ പ്രോട്ടേം സ്പീക്കർ PTA റഹീമായിരുന്നു. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന പ്രകാരം മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. 1, 2, 3 പ്രസ്താവനകൾ ശരിയാണ്. 1 പ്രസ്താവന 1976 42 ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് മൗലിക കർത്തവ്യങ്ങൾ കൂട്ടിച്ചേർത്തത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന സമയത്ത് മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. എന്നാൽ 1976 42 ഭേദഗതിയിലൂടെയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കർത്തവ്യങ്ങൾ കൂട്ടിച്ചേർത്തത്. അത് ഏത് പാർട്ടിലാണ് കൂട്ടിച്ചേർത്തത്? ഭാഗം 4A യിലാണ് കൂട്ടിച്ചേർത്തത്. അങ്ങനെ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 51A ആണ്.
മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് ആർട്ടിക്കിൾ 51A ആണ്. രണ്ടാമത്തെ പ്രസ്താവന ശരിയാണ്. 1977 ജനുവരി 3 മുതലാണ് ഈ മൗലിക കർത്തവ്യങ്ങൾക്ക് പ്രാബല്യം ഉണ്ടായത്. മൂന്നാമത്തെ പ്രസ്താവന ഭരണഘടനയുടെ 4A എന്ന ഭാഗത്താണ് പ്രതിപാദിക്കുന്നത്. അതും ശരിയാണ്. ഭരണഘടനയുടെ ഭാഗം 4A-യിലാണ് മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. നാലാമത്തെ പ്രസ്താവന, നിലവിൽ 10 മൗലിക കർത്തവ്യങ്ങളാണ് ഉള്ളത്. അത് തെറ്റാണ്. ഈ മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തപ്പോൾ 10 മൗലിക കർത്തവ്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ 11 മൗലിക കർത്തവ്യങ്ങളുണ്ട്. ഈ 11-ാമത്തെ മൗലിക കർത്തവ്യം ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് 2002 86-ാം ഭേദഗതിയിലൂടെയാണ്. മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്? സ്വരൺസിംഗ് കമ്മിറ്റി. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് റഷ്യയിൽ നിന്നുമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? ശരി, ഉത്തരം എ ആണ്. ആർട്ടിക്കിൾ 58-ലാണ് ഇന്ത്യൻ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള യോഗ്യതകളെക്കുറിച്ച് വിവരിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള യോഗ്യതകൾ എന്തെല്ലാമാണ്? ഒന്നാമത്തത്, ഇന്ത്യൻ പൗരനായിരിക്കണം. 2, 35 വയസ്സ് പൂർത്തിയായ ആളായിരിക്കണം. 3, ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കുന്നതിനുള്ള യോഗ്യതയുള്ള ആളായിരിക്കണം. 4, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ കീഴിൽ ആദായകരമായ പദവികൾ വഹിക്കുന്ന വ്യക്തിയാവരുത്. ഇന്ത്യക്ക് ഒരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് പറയുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ 52 ആണ്. ഇന്ത്യക്ക് ഒരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണം എന്ന് അനുശാസിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് ആർട്ടിക്കിൾ 52 ആണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 54 ആണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 54 ആണ്. ആർട്ടിക്കിൾ 53-ൽ രാഷ്ട്രപതിയുടെ അധികാരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യുന്നതിനുള്ള ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 61 ആണ്. രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 61 ആണ്. ആർട്ടിക്കിൾ 72 പ്രകാരമാണ് രാഷ്ട്രപതി കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നത്. രാഷ്ട്രപതി കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നത് ഭരണഘടനയിലെ ആർട്ടിക്കിൾ 72 പ്രകാരമാണ്. രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 111 ആണ്. രാഷ്ട്രപതി ഓർഡിനൻസുകൾ പുറപ്പെടുവിക്കുന്നത് ഏത് ഭരണഘടനാ വകുപ്പ് പ്രകാരമാണ്? 123. രാഷ്ട്രപതി ഓർഡിനൻസുകൾ പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ 123 പ്രകാരമാണ്. അടുത്ത ചോദ്യം, ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ ആരാണ്? ശരി, ഉത്തരം സി ആണ്, പ്രഫുൽ പട്ടേൽ. ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ദിയുവിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേൽ ആണ്. ഇദ്ദേഹം തന്നെയാണ് ലക്ഷദ്വീപിൻ്റെ അഡ്മിനിസ്ട്രേറ്ററും. ചണ്ഡീഗഡിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ വി പി സിംഗ് ബദ്നോറാണ്. ചണ്ഡീഗഡിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ വി പി സിംഗ് ബദ്നോറാണ് ലക്ഷദ്വീപിൻ്റെയും ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ദിയുവിൻ്റെയും അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേലാണ്. ഈ ചോദ്യപേപ്പറിലെ 30 GK ചോദ്യങ്ങളും അവയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. ബാക്കിയുള്ള ചോദ്യങ്ങളും അവയുടെ അനുബന്ധ ചോദ്യങ്ങളുമായി മറ്റൊരു ദിവസം വേറൊരു ക്ലാസ്സിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക് യു.